ഭാഗങ്ങളാണല്ലോ. എന്താ കൊള്ളാമോ? മാന്തി കീറാനാ. ആരെ? എനിക്കിഷ്ടമുള്ളവരെ. ഉള്ളിൽ ഒരുപാട് വയലൻസ് ഉണ്ടല്ലോ. അതെല്ലാവരിലും ഉണ്ടല്ലോ. എനിക്കൊരു പക്ഷേ ഇത്തിരി കൂടുതലാ. I'm dark, very dark, violent like Satan. ഞാൻ ജഗത്താൻ്റെ ആളാ. ദൈവത്തിന് വലിയ പരിചയമില്ല. ദൈവത്തിൽ വിശ്വാസമില്ലേ? ദൈവം ഉണ്ടെന്നറിയാം, പക്ഷേ എനിക്കത് ഇഷ്ടമല്ല. അയാളെ വിശ്വസിക്കാൻ കൊള്ളില്ല. ചെകുത്താനോ? വിശ്വസിച്ചാൽ ചതിക്കില്ല. ആരാ വരുന്നേ നോക്കി? എന്റെ അമ്മോ. ആര്? മോനെ എഞ്ചിനീയറിംഗ് കോളേജ് കേങ്ങ. ഞാനും അവന്റെ വാലികളും 7 കൊല്ലമായിട്ട് എഞ്ചിനീയറിംഗിന് പഠിക്കുക. ഇന്ന് ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. Hey, what's up, buddies? Make it last forever. Follow me. Move. Come on. Hey, get me a drink, man. If you feel like dancing, we could move on. Look, bet number 2. ഇത്തവണ ഞാൻ അവളെ വീഴ്ത്തും. നീ വീഴരുത്. ഒന്ന് പോടാ. Three. Hi. Hi. Can I dance with you? Sure. Hey, will you dance with me? Me? Yeah. Oh, come on. Yes. Let us dance. Music. Come on, dear. Yeah, cool. Wow, wow, wow. Really nice. എന്റെ അമ്മോ, അവള് വീണ വീഴ്ച കണ്ട. Zombie, the sadness is great. ഞാൻ നിങ്ങളുടെ രക്ഷകൻ. ഞാനിതാ നിങ്ങൾക്ക് മുന്നിൽ. Surrender all to me. എന്റെ കുഞ്ഞുങ്ങൾ, എന്റെ ഭാര്യ, എല്ലാവരും മണ്ണടിഞ്ഞു. കണ്ണു കാണാത്ത ദൈവത്തിന്റെ രോഗങ്ങൾ സുഖപ്പെടുത്താനാവില്ല. ഞാൻ അയാളെ വെറുക്കുന്നു. ഞാൻ ദൈവത്തെ വെറുക്കുന്നു. എന്റെ രക്ഷക ലൂസിഫർ, ഞാൻ നിന്റെയാണ്. You praise Satan, he will save you. Okay, Franco, we'll meet in the evening. സാറില്ലായിരുന്നെങ്കിൽ താങ്ക് ഗോഡ്. താങ്ക്സ് എപ്പോഴും ദൈവത്തിനോടാണല്ലേ? അയ്യോ, അങ്ങനെയല്ല സാർ ഞാൻ ഉദ്ദേശിച്ചത്. സാറ് പറഞ്ഞു തന്നില്ലായിരുന്നെങ്കിൽ. അപ്പോൾ ആ താങ്ക്സ് എനിക്കുള്ള തന്നെയായിരുന്നു അല്ലേ? ഓഫ് കോഴ്സ് സാർ. ശ്രീ മാർക്കോ, നമ്മളൊരു കാര്യത്തിനും ദൈവത്തോട് കടപ്പെട്ടിട്ടില്ല. യു നോ, ഗോഡ് ക്യാൻ നെവർ ഹെൽപ്പ് us in distress. ചില പ്രത്യേക കഴിവുകളുണ്ടെങ്കിൽ നമുക്കും നമ്മുടെ പ്രോബ്ലങ്ങൾ എളുപ്പം സോൾവ് ചെയ്യാനും ആഗ്രഹിച്ചതൊക്കെ നേടാനും കഴിയും. ഇപ്പം മാർക്കോയുടെ കാര്യത്തിലാണെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യങ്ങൾ മുൻകൂട്ടി അറിയാൻ പറ്റിയാൽ എന്ത് സുഖമാണല്ലേ? അതുപോലെ ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയെ ഒന്ന് നോക്കിയാൽ അവൾ അടുത്ത് വരികയാണെങ്കിലോ? കൂൾ. പക്ഷെ അതൊക്കെ എങ്ങനെ സാധിക്കും? അതിനൊന്നും ദൈവത്തിന്റെ സഹായം ആവശ്യമില്ല. എനിവേ, പിന്നീട് ഒരിക്കൽ സമയം കിട്ടുമ്പോൾ സംസാരിക്കാം. ഓക്കെ? ഓക്കെ സാർ. മാർക്കോ, വീക്കെൻഡ് സാറിന് എന്താണ് ചെയ്യാറുള്ളത്? പ്രത്യേകിച്ചൊന്നുമില്ല, പതിവ് പോലെ ഇങ്ങനെ മേഞ്ഞു നടക്കും. എന്തായാലും എന്റെ നമ്പർ നോട്ട് ചെയ്തോളൂ. സാറ്റർഡേയോ സൺഡേയോ ഫ്രീ ആകുമ്പോൾ വിളിച്ചാൽ മതി. സാർ നമ്പർ 9842066600.
താങ്ക് യു സർ. ഓക്കെ. 6600 66600. വളരെ സന്തോഷമുണ്ട് ടീച്ചർ. എന്റെ കുട്ടി മിടുക്കനാണെന്ന് നിങ്ങൾ പറയുമ്പോൾ അത് വെറുതെ അല്ലെന്ന് എനിക്കറിയാം. വിദ്യാർത്ഥിയിലെ നന്മ തിരിച്ചറിയുന്നത് അധ്യാപകൻ മാത്രമാണ്. ഫാദർ, ദിനേശ് ഞങ്ങളുടെ അഭിമാന ഭാജനമാണ്. ഒറ്റയ്ക്കല്ലേ 6-7 ഗുണ്ടകളെ അടിച്ചോടിച്ചത്. ഇവിടെയും തുടങ്ങിയല്ലേ? അവിടെ നിന്ന് വേറെ 3 മുങ്ങിയിട്ട് ആഴ്ച 1 കഴിഞ്ഞു. അവരും ഗുണ്ടകളെ തല്ലാൻ പോയിരിക്കുവാണോ? അല്ലച്ചോ, അവരന്ന് തന്നെ മടങ്ങിപ്പോയല്ലോ. എപ്പോ? മിനിങ്ങാന്ന്. മിനിങ്ങാന്ന് പോയവര് മടങ്ങി വരുന്നുണ്ട്. വേഗം അങ്ങ് വന്നോണം. ഫാദർ അങ്ങനെ പറയരുത്. ഇവരൊക്കെ ഇവിടെ ഉള്ളത് കൊണ്ടാ ഞാൻ അവളുമാരുടെ മുന്നിൽ പിടിച്ചു നിൽക്കണത്. അല്ല, അതൊരു സ്ഥാപനത്തിന്റെ ഡിസിപ്ലിന്. ഈ ഒരു കാര്യത്തിൽ എനിക്ക് ഡിസിപ്ലിനേക്കാൾ വലുത് കോളേജിന്റെ അഭിമാനം. പ്ലീസ് ഫാദർ. ശരി, എന്നാലും അധികകാലം വേണ്ട. ഡേവിഡ്, ഇത് ഫാദർ പാലമറ്റത്ത് റൂപ്പർട്ട്, ദിനേശിന്റെ വളർത്തച്ഛനാ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് മാത്രമല്ല, എല്ലാവർക്കും സ്തുതിയായിരിക്കട്ടെ. Drink this blood for Satan. Drink it. Drink it for Satan. Drink it. Drink it for Satan. Drink it. ഡെയ്സി? ഞാൻ ഡെയ്സി അല്ല മോളെ, ഹവ്വയാണ്. ഹവ്വ, വിലക്കപ്പെട്ട കന്നി തിന്ന ഹവ്വ. The beautiful and naked lady Eve. How's that? നിനക്കെന്താ വട്ടായോ? ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയും. Don't I look as beautiful as Eve? വോഡ്കയോ വിസ്കിയോ വൈറ്റ് റാം പിന്നെ ഫ്രാങ്കോ? നിനക്ക് ഭ്രാന്താ? അത് വലിച്ചെറിയടി. ഈ മുറിയിൽ ഇത് വേണ്ട. ഇത് നിന്റെ അച്ഛൻ എന്താണെന്നല്ലേ പറഞ്ഞത്? അതുകൊണ്ട് ഇയാൾ എന്നെ രക്ഷിക്കില്ല. എന്റെ എല്ലാം ഇയാൾ തട്ടിക്കളഞ്ഞു. എനിക്ക് ഇയാളെ വേണ്ട. I hate him. I hate his very presence.
നിക്കടെ ഇവിടെ. എന്തിനാ ദിനേശ ഇങ്ങനെയുള്ള കാശ് മുഴുവൻ ഞങ്ങൾക്ക് തരുന്നേ? ഞാൻ വിളിച്ച അവള് വരും, നോക്കിക്കോ. ഇതേ സെപ്റ്റംബർ 4 ആണ്, മറക്കണ്ട. വേണമെങ്കിൽ നിങ്ങൾ കണ്ടോ. ചെല്ല്